Hi friends, Kerala PSC exam ku prepare cheynavarku vendite njan innu ivide LGS 2014 de question papers aanu discuss cheynathu. Adil aadyam discuss cheynathu Alappuzha Palakkad district le questions. Appo namukku chodyangalu nokkam. Aadyatha chodyam, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏത് രാഷ്ട്രീയ പാർട്ടിയിലെ അംഗമാണ്? ആൻസർ ഓപ്ഷൻ എ ആണ് ബിജെപി. ബിജെപിയിലെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബിജെപി രാഷ്ട്രീയ പാർട്ടിയിലെ അംഗമാണ്. 2013 സിനിമകളിൽ മികച്ച നടനുള്ള ദേശീയ അവാർഡ് ലഭിച്ചത് ഓപ്ഷൻ ബി ആണ് ആൻസർ. സുരാജ് വെഞ്ഞാറമൂട് അന്ന് 2014 ഈ ചോദ്യം ചോദിക്കുമ്പോൾ അന്നത്തെ കറണ്ട് അഫയേഴ്സ് ആയിരുന്നു. ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി ഈ ചോദ്യം. അടുത്തത് ഇതും അന്നത്തെ കറണ്ട് അഫയേഴ്സ് ആയിരുന്നു. അരവിന്ദ് കെജ്രിവാൾ രൂപം കൊടുത്ത രാഷ്ട്രീയ പാർട്ടി ഓപ്ഷൻ ഡി ആം ആദ്മിയാണ്. സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ശരത് അരവിന്ദ് ബോബ്ദെ ആണ്. ശരത് അരവിന്ദ് ബോബ്ദെ സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആണ് ശരത് അരവിന്ദ് ബോബ്ദെ. 47th ചീഫ് ജസ്റ്റിസ് ആണ് ശരത് അരവിന്ദ് എസ് എ ബോബ്ദെ. അപ്പോൾ നിലവിലെ ചീഫ് ജസ്റ്റിസ്. അടുത്തത് സാക്ഷരതാ ശതമാനം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം ഓപ്ഷൻ ഡി ബീഹാറാണ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26 ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത്. കേരള നിയമസഭയിലെ ഇപ്പോഴത്തെ സ്പീക്കർ ശ്രീ പി ശ്രീരാമകൃഷ്ണനാണ്. പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. കേരള നിയമസഭയിലെ ഇപ്പോഴത്തെ സ്പീക്കർ ശ്രീ പി ശ്രീരാമകൃഷ്ണൻ. ഇന്ത്യയിലെ ഏറ്റവും അവസാനം രൂപം കൊണ്ട സംസ്ഥാനം ഓപ്ഷൻ എ തെലങ്കാനയാണ്. ഇന്ത്യയുടെ അതിർത്തികളിൽ സമുദ്രമില്ലാത്ത ദിക്ക്. അപ്പോൾ ചോദ്യം ഇതാണ്, ഇന്ത്യൻ അതിർത്തികളിൽ സമുദ്രമില്ലാത്തത് കിഴക്ക് വടക്ക് ദിക്കിലാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. വടക്ക് ദിക്കിലാണ്. നമുക്കറിയാം വടക്ക് ദിക്കിലാണ് ഇന്ത്യൻ അതിർത്തികളിൽ സമുദ്രം ഇല്ലാത്തത്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന കൊടുമുടി മൗണ്ട് കേറ്റു. ആൻസർ ഓപ്ഷൻ എ ആണ്. ഗോഡ്വിൻ ഓസ്റ്റിൻ എന്നറിയപ്പെടുന്ന മൗണ്ട് കേറ്റു ആണ് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന കൊടുമുടി. അടുത്ത ചോദ്യം, അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ഭാഗമായ ദ്വീപുകൾ. അപ്പോൾ ആൻസർ ഓപ്ഷൻ സി ലക്ഷദ്വീപ് ആണ്. ലക്ഷദ്വീപ് സ്ഥിതി ചെയ്യുന്നത് അറബിക്കടലിലാണ്. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ഭാഗമായ ദ്വീപാണ് ലക്ഷദ്വീപ്. അടുത്ത ചോദ്യം, കിഴക്കൻ പാകിസ്ഥാൻ എന്നറിയപ്പെടുന്ന രാജ്യം. അപ്പോൾ ചോദ്യം, കിഴക്കൻ പാകിസ്ഥാൻ എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ സി ബംഗ്ലാദേശ് ആണ്. അപ്പോൾ ഓർക്കുക, ബംഗ്ലാദേശിനെ എങ്ങനെ അറിയപ്പെടുന്നു? കിഴക്കൻ പാകിസ്ഥാൻ. ഗതാഗത മാർഗങ്ങളിൽ ഏറ്റവും ചിലവ് കുറഞ്ഞത് ജലഗതാഗതം ഓപ്ഷൻ സി ആണ്. താഴെ പറയുന്നവയിൽ സ്വകാര്യ മേഖലയിൽ പെടാത്തത് ഓപ്ഷൻ എ ഇന്ത്യൻ റെയിൽവേ ആണ്. അപ്പോൾ സ്വകാര്യ മേഖലയിൽ വരുന്നതാണ് ടാറ്റ, ബജാജ്, റിലയൻസ് തുടങ്ങിയവ. ഇത് കേരള പി എസ് സി അന്ന് ക്യാൻസൽ ചെയ്തൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അടുത്തത്, ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ ഏറ്റവും ചെറുത് ഏത്? ഇന്ത്യൻ്റെ അയൽ രാജ്യങ്ങളിൽ ഏറ്റവും ചെറുത് ഓപ്ഷൻ ഡി ഭൂട്ടാൻ ആണ്. ഭൂട്ടാൻ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ ഏറ്റവും ചെറുത്. കയർ എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് തകരിയാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. കയർ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് തകഴി. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ദേശീയ പ്രസ്ഥാനമാണ് ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം എല്ലാവർക്കും അറിയാവുന്ന ക്വസ്റ്റ്യനാണ്. ആൻസർ ഓപ്ഷൻ എ 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം. സതി എന്ന അനാചാരം നിർത്തലാക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചത് ഓപ്ഷൻ സി രാജാറാം മോഹൻ റോയി ആണ്. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന വനിത ഓപ്ഷൻ എ സരോജിനി നായിഡു. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത്. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന കൃതിയുടെ കർത്താവ് ജവഹർലാൽ നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ഓപ്ഷൻ ബി ജവഹർലാൽ നെഹ്റു ആണ്. ഓർക്കുക, ജവഹർലാൽ നെഹ്റു ഗാന്ധിജിയെ എങ്ങനെയാണ് മഹാത്മാ എന്നാണ് വിശേഷിപ്പിച്ചത്. സ്വതന്ത്രാനന്തരം ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യം. തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഡി ആണ് ആൻസർ, കാശ്മീർ. അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. വിവര അവകാശ നിയമം നിലവിൽ വന്ന വർഷം. ആൻസർ ഓപ്ഷൻ സി 2005. 2005
വിവരാവകാശ നിയമം നിലവിൽ വന്നത്. എല്ലാവർക്കും ദേശീയ പതാക ഉപയോഗിക്കാൻ കഴിയുന്ന ദിവസം ആൻസർ ഓപ്ഷൻ എ ഓഗസ്റ്റ് 15. ദേശീയ പതാകയുടെ മധ്യഭാഗത്തുള്ള അരക്കാലുകളുടെ എണ്ണം 24. കുറ്റം ചെയ്യാത്ത ഒരാളെ ജയിലിലടച്ചാൽ അയാൾക്ക് സമീപിക്കാവുന്നത് ഓപ്ഷൻ ഡി മനുഷ്യാവകാശ കമ്മീഷനാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, കുറ്റം ചെയ്യാത്ത ഒരാളെ ജയിലിലടച്ചാൽ അയാൾക്ക് സമീപിക്കാവുന്നത് മനുഷ്യാവകാശ കമ്മീഷൻ. നമ്മുടെ ദേശീയ ഗാനം ആലപിക്കാൻ വേണ്ട സമയം ഓപ്ഷൻ എ 52 സെക്കൻഡ്. അടുത്തത്, സാർവദേശീയ മനുഷ്യാവകാശ ദിനം December 10 December 10 ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ. സാർവദേശീയ മനുഷ്യാവകാശ ദിനം December 10. വിവരാവകാശ അപേക്ഷയിൽ തീർപ്പ് കൽപ്പിക്കേണ്ടുന്ന സമയപരിധി ആൻസർ ഓപ്ഷൻ സി 30 ദിവസം. ഇന്ത്യൻ ഭരണഘടന പൗരന്മാർക്ക് വാഗ്ദാനം ചെയ്യുന്ന മൗലിക അവകാശങ്ങൾ 6. അപ്പോൾ ഫണ്ടമെന്റൽ റൈറ്റ്സ്, 6 fundamental rights. ഇന്ത്യൻ ഭരണഘടന പൗരന്മാർക്ക് വാഗ്ദാനം ചെയ്യുന്ന മൗലികാവകാശങ്ങൾ 6. അടുത്ത ചോദ്യം, ഭരണഘടനയെ അനുസരിക്കുക എന്നത് നമ്മുടെ ഭരണഘടനയുടെ ഏത് ഭാഗത്തിൽ പെടുന്നു? മൗലിക കർത്തവ്യങ്ങളാണ് ഭരണഘടനയെ അനുസരിക്കുക എന്നത്. സോറി, കേരളത്തിൻ്റെ ഭൂപ്രകൃതി വിഭാഗത്തിൽ പെടാത്തത് ഓപ്ഷൻ സി പീഠഭൂമിയാണ്. അപ്പോൾ ഭൂപ്രകൃതി വിഭാഗത്തിൽ വരുന്നതാണ് മലനാട്, ഇടനാട്, തീരപ്രദേശം. കേരളത്തിലെ നദികളുടെ എണ്ണം 44. ഏത് കായലിൻ്റെ തീരത്താണ് കുട്ടനാട് സ്ഥിതി ചെയ്യുന്നത്? കുട്ടനാട് സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട്ട് കായലിൻ്റെ തീരത്ത്. വരയാടുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി രൂപം കൊടുത്തിട്ടുള്ളത് ഇരവികുളം ദേശീയ പാർക്ക്. ആൻസർ ഓപ്ഷൻ എ ആണ്. ഇരവികുളം ദേശീയ പാർക്ക് വരയാടുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി രൂപം കൊണ്ടതാണ്. അപ്പോൾ ഇതൊരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിച്ചോളാം. അടുത്തത്, മാമാങ്കം നടന്നിരുന്നത് ഏത് നദിയുടെ തീരത്താണ്? ഭാരതപ്പുഴയാണ് ആൻസർ. 2014 ലോകകപ്പ് ഫുട്ബോൾ മത്സരത്തിന് ഉപയോഗിച്ച പന്തിൻ്റെ പേര്, അപ്പോൾ ഇത് അന്ന് കറണ്ട് അഫെയർ ആയിരുന്നു, ബ്രസൂക്ക. ഓപ്ഷൻ എ ആണ് ആൻസർ. ഹൃദയാരോഗ്യത്തെ സഹായിക്കുന്ന ഒമേഗ 3 ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള മത്സ്യം, ഓപ്ഷൻ എ മത്തി. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, ഓപ്ഷൻ ബി ആനമുടിയാണ്. സുഗന്ധവ്യഞ്ജനോൽപാദനത്തിൽ കേരളത്തിൽ ഒന്നാമത് നിൽക്കുന്നത് ഇടുക്കിയാണ്. ഓർക്കുക, സുഗന്ധവ്യഞ്ജന ഉൽപാദനത്തിൽ കേരളത്തിൽ ഒന്നാമത് നിൽക്കുന്നത് ഇടുക്കി. കേരളത്തിന്റെ തെക്കേറ്റത്തെ വന്യജീവി സങ്കേതമാണ് നെയ്യാർ. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, ഈ ഒരു സന്ദേശം നൽകിയ മഹാൻ, ഓപ്ഷൻ ബി ശ്രീനാരായണ ഗുരുവാണ്. പൊതുനിരത്തുകളിലൂടെ താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് വഴി നടക്കുന്നതിന് വേണ്ടി നടത്തിയ സമരം, ഓപ്ഷൻ എ വൈക്കം സത്യാഗ്രഹമാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, പൊതുനിരത്തുകളിലൂടെ താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് വഴി നടക്കുന്നതിന് വേണ്ടി നടത്തിയ സമരമാണ് ഓപ്ഷൻ എ വൈക്കം സത്യാഗ്രഹം. അടുത്തത്, അന്നത്തെ ഒരു കറണ്ട് അഫെയർ ചോദ്യമായിരുന്നു, 2014 ചോദ്യമായതുകൊണ്ട് അവർ ചോദിച്ചത് 2012 ഒളിമ്പിക്സ് ആണ്. അപ്പൊ 2012 ഒളിമ്പിക്സ് നടന്നത് ഇംഗ്ലണ്ടിൽ വെച്ചിട്ടാണ്. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള വെള്ളച്ചാട്ടം ജോഗ് വെള്ളച്ചാട്ടമാണ്. കർണാടകയിൽ സ്ഥിതി ചെയ്യുന്ന ജോഗ് വെള്ളച്ചാട്ടം. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് കുരുമുളകാണ്. കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ തിരൂർ ബേപ്പൂർ. ഇതെല്ലാം എപ്പോഴും റിപ്പീറ്റഡ് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലമേള, ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലമേള നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. ലോക ജനസംഖ്യയിൽ ഇന്ത്യയുടെ സ്ഥാനം 2, ഒന്നാമത് നിൽക്കുന്ന ചൈനയാണ്. ഇന്ത്യയുടെ ദേശീയ കലണ്ടർ ശകവർഷം അനുസരിച്ചാണ് തയ്യാറാക്കിയിരിക്കുന്നത്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ ദേശീയ കലണ്ടർ ശകവർഷം അനുസരിച്ച് തയ്യാറാക്കിയിരിക്കുന്നതാണ്. ഇന്ത്യയുടെ ദേശീയ ഫലം മാങ്ങ. താഴെ പറയുന്നവയിൽ ഹിമാലയൻ നദികളിൽ ഉൾപ്പെടാത്തത് ഓപ്ഷൻ ഡി കാവേരിയാണ്. ഹിമാലയൻ നദികളാണ് ഗംഗ, യമുന, ബ്രഹ്മപുത്ര. മാപ്പിള ലഹള നടന്ന വർഷം 1921. 1921 മാപ്പിള ലഹള. പുലയ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച മഹാനായിരുന്നു അയ്യങ്കാളി. സംസ്ഥാന നിയമസഭയിലേക്ക് മത്സരിക്കാൻ വേണ്ട കുറഞ്ഞ പ്രായം 25 വയസ്സ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, സംസ്ഥാന നിയമസഭയിലേക്ക് മത്സരിക്കാൻ വേണ്ട കുറഞ്ഞ പ്രായം. ഇന്ത്യയിലെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം ആപ്പിളാണ്.
ഇന്ത്യയുടെ ധാന്യപുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം പഞ്ചാബാണ്. ക്യാൻസൽ ക്വസ്റ്റ്യൻ. വാഹനങ്ങൾ പുറത്തുവിടുന്ന പുകയിലടങ്ങിയിരിക്കുന്ന ലോഹം ലെഡാണ്. ചന്ദ്രന്റെ ഉപരിതലത്തിലെ പാറയിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ടൈറ്റാനിയം. താഴെപ്പറഞ്ഞവയിൽ ഏതിനാണ് അറ്റോമിക നമ്പറും അറ്റോമിക ഭാരവും തുല്യമായിട്ടുള്ളത്? ഓപ്ഷൻ എ ഹൈഡ്രജനാണ്. ശ്രദ്ധിക്കേണ്ട ക്വസ്റ്റ്യനാണ്, അറ്റോമിക നമ്പറും അറ്റോമിക ഭാരവും തുല്യമായിട്ടുള്ളത് ഹൈഡ്രജൻ. പ്രവൃത്തിയുടെ നിരക്ക് സമയം കൂടുന്നതിനനുസരിച്ച് നിരക്ക് കുറയുന്നു. അപ്പോൾ പ്രവൃത്തിയുടെ നിരക്ക് സമയം കൂടുന്നതിനനുസരിച്ച് കുറയും, നിരക്ക് കുറയും. ആപേക്ഷിക ആർദ്രത അളക്കുന്ന ഉപകരണമാണ് ഹൈഗ്രോമീറ്റർ. ഓപ്ഷൻ സി ആണ് ആൻസർ. അതിശാളവല്ലാത്തത് സ്ഥാനാന്തരമാണ്, അതായത് സമയവും ദൂരവും അതുപോലെ തന്നെ പിണ്ഡവും എല്ലാം അദിശ അളവുകളാണ്. ഇനി ദൃശ്യപ്രകാശം സഞ്ചരിക്കുന്നത് ഏത് തരംഗങ്ങളായിട്ടാണ്? അനുപ്രസ്ഥ തരംഗം. അപ്പോൾ ദൃശ്യപ്രകാശം, പ്രകാശമല്ലേ, അന്നേരം അതൊരു അനുപ്രസ്ഥ തരംഗമാണ്. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ദിനരാത്രങ്ങളുള്ള ഗ്രഹമാണ് വ്യാഴം. അപ്പോൾ ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻ്റ് ആണ്, റിപ്പീറ്റഡ് ആണ്. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ദിനരാത്രങ്ങളുള്ള ഗ്രഹം വ്യാഴം. മനുഷ്യഹൃദയത്തിന്റെ അറകളുടെ എണ്ണം 4. ചൂടാക്കിയാൽ നശിക്കുന്ന വൈറ്റമിൻ സി. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ശ്രീകാര്യം. വായുവഴി പകരുന്ന ഒരു അസുഖമാണ് പന്നിപ്പനി. വായുവഴിയാണ് പന്നിപ്പനി പകരുന്നത്. അടുത്തത് ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ. വനഭൂമി ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം ഓപ്ഷൻ ബി ഹരിയാനയാണ്. അടുത്തത് ശ്രീവിശാഖ്, ശ്രീസന്ധ്യ, ശ്രീജയ എന്നിവ സങ്കര ഇനം മരച്ചീനിയാണ്. അപ്പോൾ മരച്ചീനി കൃഷിയെ പ്രോത്സാഹിപ്പിച്ച തിരുവിതാംകൂർ രാജാവായിരുന്നു ശ്രീവിശാഖം തിരുനാൾ. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ഒരു മരച്ചീനിക്ക് ശ്രീവിശാഖ് എന്നുള്ള ഒരു പേര് കൊടുത്തിരിക്കുന്നത്. ശ്രീവിശാഖ്, ശ്രീസന്ധ്യ, ശ്രീജയ എന്നിവ സങ്കര ഇനം മരച്ചീനിയാണ്. രക്തം കട്ടപിടിക്കാൻ ആവശ്യമായ വൈറ്റമിൻ കെ ആണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരളാണ്. ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന പനിയാണ് എലിപ്പനി. മനുഷ്യന്റെ പാൽപ്പല്ലുകളുടെ എണ്ണം, അപ്പൊ ക്വസ്റ്റ്യൻ മനുഷ്യന്റെ പാൽപ്പല്ലുകളുടെ എണ്ണം, ആൻസർ ഓപ്ഷൻ സി 20. അപ്പൊ നമ്മൾ 2014 ചോദിച്ച LGSന്റെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് 80 questions ആണ് ഡിസ്കസ് ചെയ്തത്. LDC എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങളുടെ ഫ്രണ്ട്സിനു കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ ഇതുവരെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.